ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മളുള്ളത് ബാപ്പുക്കാക്കൻ്റെ വീട്ടിലാണ്. നമ്മൾ അവിടെ സൽക്കാരത്തിന് വേണ്ടി വന്നതാണ്. പ്ലാൻസ് ഉണ്ട്. അപ്പൊ ഇത് ബഗൈനിലെ ഫ്ലവേഴ്സ് അപ്പൊ ഇതാണ് നമ്മുടെ ബാപ്പുകാക്കന്റെ മോനാണ് നമുക്ക് വെൽക്കം ഡ്രിങ്ക് ഒക്കെ തന്നത്. സാബിത്ത് എന്നാണ് അവന്റെ പേര്. ഇതാണ് നമ്മുടെ സഞ്ജയ് പാപ്പ. ഇതാണ് എൻ്റെ ആൻറ്റിൻ്റെ മോന് ഫാമിലിക്ക് 2 ആൻറ്റിമാരാണ് ഉള്ളത്. ചെറിയ ആൻറ്റിൻ്റെ മോനാണത്. ഇതാണ് നമ്മളുടെ ബഹുമാനപ്പെട്ട ബഷീർ കാക്ക. ബഷീർ കാക്കയെ കാണുമ്പോൾ ഷെബി കഴുത്ത് പിടിച്ച് പപ്പനെ കഴുത്ത് പിടിച്ച് നിൽക്കുന്ന ആളാന്ന് പറയും. കാരണം ഷെബിയും പപ്പ പുറത്ത് പോകുമ്പോൾ ബഷീർ കാക്ക പപ്പനെ കഴുത്ത് പിടിച്ച് വെറുതെ എങ്ങനെയാണാക്കും. അപ്പോൾ ഷെബി വിചാരിക്കും കഴുത്ത് പിടിച്ച് നിൽക്കുകയാണ്. ഇവിടെ കുക്കിങ്ങിന് ആൾ വന്നിരുന്നു. അവരാണ് ഇവിടെ കുക്ക് ചെയ്തത്. അപ്പോൾ ഏകദേശം ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഫുഡൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം ഞാനുള്ളത് ബഷീർ കാക്കൻ്റെ അടുത്താണ്. ബഷീർ കാക്കൻ്റെ കൂടെ സംസാരിക്കുകയാണ്. ഞാനും ഷെബി അവരുടെ കൂടെ സംസാരിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ബീഫ് വരച്ചതുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. റൈസ്, ബിരിയാണിയും മന്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഫ്രണ്ട്സ്, ഞാൻ ബഷീർ കാക്കൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. പപ്പ വീഡിയോ അയച്ച് നമ്മളെ അടുത്തേക്ക് വന്നതാണ്. ബഷീർ കാക്ക അന്നേരത്ത് എന്നെ കുറേ ഇംഗ്ലീഷ് പറഞ്ഞ് എന്തൊക്കെയോ പൊട്ടത്തരം പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവില്ല. പ്രാക്ഷേപിച്ചതാണ് ബാപ്പുക്കാക്കൻ്റെ വലിയ മോനെ. ഞാൻ ഈ കൈ പിടിച്ചിരിക്കുന്ന സാധനം എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. സർവത്താണെന്ന് എനിക്ക് ഞാനിവിടുന്ന് അടങ്ങിയിട്ടുണ്ട്. ഉപ്പിലിട്ടിങ്ങനെ വായിലും വെള്ളം ഇങ്ങനെ എന്താണെന്ന് അറിയില്ല. ചോറിൻ്റെ മുന്നേ ഉപ്പിലിട്ട് കഴിച്ചിരുന്നു. അപ്പം ഫുഡിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബഷീർക്കാവ് കഴിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. നമുക്ക് മീൻ കൊണ്ടിരുന്ന മജിക്കാക്ക അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എനിക്കിതിൽ ആരും അറിയില്ല, എല്ലാ ആൾക്കാരൊന്നും അറിയില്ല. എനിക്ക് മുജിക്കാക്കിനും ബഷീർ കാക്കനും അറിയാം. ഇപ്പം കാണിക്കുന്ന ടേബിളിൽ എൻ്റെ അബ്ബ ഇരിക്കുന്നുണ്ട്. ഷാനോ ചോറുന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞാങ്ങാക്കനോട് ചോദിച്ചതാണ് നിങ്ങൾക്ക് ഫേവറേറ്റ് ഉപ്പിലിട്ട ഏതാണ് ഫേവറേറ്റ് ചോദിച്ചു. അപ്പോൾ കുഞ്ഞാങ്കാക്ക പറഞ്ഞു എനിക്ക് മാങ്ങാണ് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് എന്ന്. അപ്പോൾ കുഞ്ഞാങ്കാക്ക ആരാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് ബാപ്പുകാക്കൻ്റെ ബ്രദറാണ്. മാങ്ങ ഫേവറേറ്റ് ആയിരുന്നെങ്കിലും കുഞ്ഞാങ്കാക്ക കഴിക്കുന്നത് പൈനാപ്പിളാണ് കേട്ടോ ഫ്രണ്ട്സ്. ചുരുക്കി പറഞ്ഞ കുഞ്ഞാങ്കാക്കലും ഫേവറേറ്റ് ആണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാനൊക്കെ അത് കഴിച്ചിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ് ഫുഡ് കഴിക്കാൻ പോയത്. ഐസ് എഴുതാൻ വേണ്ടി പോകുന്നവർ നമ്മുടെ റിജുക്കാക്കാണ്. ഇനി ഐസ് ഒരുത്തി കഴിയണ വരെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും, എങ്ങോട്ട് തന്നെ അനങ്ങൂല കേട്ടോ ഫ്രണ്ട്സ്.
നമ്മളെ റിജുക്കാക്ക ഐസ് എഴുതാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഐസ് എഴുതി മധുരം ഏരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ട്രിപ്പ് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഉപ്പിലിട്ടതും ഐസ് എഴുതി കൊടുക്കാൻ തുടങ്ങി. അപ്പം പപ്പ എനിക്ക് ഷെബിക്കും കൂടിയും ഉപ്പിലിട്ട് വാങ്ങിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡിൻ്റെ സെറ്റപ്പൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. മന്തിയാണ് ഞാൻ കഴിച്ചത്. ഷെബിയും മന്തിയാണ് കഴിച്ചത്. ഞാൻ നല്ല മന്തിൻ്റെ ആളാണ്. ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇനി ചോൻഡീസ് കഴിക്കുകയാണ്. എൻ്റെ അടുത്ത് ഇരിക്കുന്നത് എൻ്റെ അബ്ബാണ്. പിന്നെ ഈ ഒരു നമ്മുടെ പർദ്ദ ഇട്ട് നിൽക്കുന്നത് എൻ്റെ അമ്മമ്മയാണ്. എല്ലാവരും ഉപ്പിലിട്ടതും ചോൻഡീസ് കഴിക്കാനുള്ള തിരക്കിലാണ്. ഷെബി 2 തവണ ചോൻഡീസ് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ആ ടീഷർട്ട് ഇട്ടിരിക്കുന്നതാണ് അവളുടെ ഇക്കാക്ക, ബാപ്പുകാക്കൻ്റെ ഇക്കാക്കാണത്. ഇക്കാക്കങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഇക്കാക്ക പഠിത്ത് ഗൾഫിൽ നിന്ന് വന്നതാണ്. ഞാനിതൊന്ന് കഴിഞ്ഞ് അവിടെ പാട്ട് പാടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബോട്ടിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനുള്ള ഹാപ്പിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾ ബോട്ടിൽ പോകാൻ പോകുന്നത് ഫറോക്ക് പാലത്തിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. കുറേ കുട്ടികൾ കുഞ്ഞങ്കാക്കൻ്റെ ഗുഡ്സിൻ്റെ ബാക്കിൽ കയറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പപ്പൻ്റെ കൂടെ കാറിലാണ് പോകുന്നത്. ഗുഡ്സിൽ കയറ്റിയില്ല. ഏറാനിന് എൻ്റെ അമ്മ സമ്മതിച്ചില്ല. ഞാൻ കയറിയ ഷെബിക്കും കയറേണ്ടി വരാവും. അതുകൊണ്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങൾ കൂടെ വന്ന് കണ്ടോളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ബോട്ടിൽ കയറിയിരുന്നു. അടിപൊളി യാത്ര ആയിരുന്നു. എനിക്കൊരു പേടി തോന്നിയിട്ടില്ല കേട്ടോ കയറിയപ്പോൾ. അപ്പോൾ ഇതിലുള്ള എല്ലാവരും ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. എല്ലാവരും ഉണ്ട്. നമ്മൾ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ് എൻ്റെ പപ്പ പോയി ഗൾഫിക്ക്. നല്ല വിഷമം ഉണ്ടായിരുന്നു. പപ്പ പോണതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണിത്. പപ്പ പോയപ്പോൾ പിന്നെ വീഡിയോ ഇടാൻ ഒരു മൂഡ് തന്നെ ഇല്ല. ഉമ്മ കണ്ടു ഉമ്മാമ്മ കട്ടെ. ഞാൻ മാത്രം കണ്ടില്ലല്ലോ. നാണിച്ചു നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട. കടന്നു വരും.
ചോക്ക് പാലൊക്കെ എത്തി വളച്ച് പോരെയാണ്. അപ്പം നമ്മൾ പോകുന്ന ഫറൂഖിൻ്റെ ഭാഗത്ത് നിന്ന് ട്രെയിൻ പോയിരുന്നു. നമ്മൾ ട്രെയിൻ ഓരോ ഫോട്ടോ എടുത്തപ്പോൾ നമ്മളും ഫോട്ടോ എടുത്തു. അടിപൊളി യാത്രയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പപ്പ കുറച്ചും കൂടി ലീവ് നീട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇതിൽ പോകാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഒരിക്കലും ഇതിൽ കയറാൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. ബൈ.